ഹലോ, വെൽക്കം ബാക്ക് ടു ഹോംലി കിച്ചൺ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ്. മന്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. നല്ല സ്പൈസി ആണ്, പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1 കിലോ ചിക്കൻ നന്നായി കഴുകി കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതുപോലെ ഒരു സ്ക്വയർ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടൊക്കെ നന്നായി ഒന്ന് ഹോൾ ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്താൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും ചിക്കന്. ഇത് നിങ്ങളൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്, ഇതുപോലെ തന്നെ ചെയ്യാം. റെഡിയാക്കി വെച്ച ചിക്കനിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് ഫൈനായിട്ട് അരയണമെന്നില്ല. 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു മാഗി ക്യൂബിൻ്റെ ഹാഫ് പോർഷനും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മസാലകളെല്ലാം ഇട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ പീസിലും മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുക്കറിലേക്ക് 2-3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ ഇതുപോലെ ചിക്കൻ്റെ പീസെല്ലാം അടുക്കി ഇതുപോലെ വെച്ച് കൊടുക്കുക. എല്ലാ ചിക്കൻ്റെ പീസും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ കുക്കറൊന്ന് മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ആവിയൊക്കെ അപ്പോൾ തന്നെ പെട്ടെന്ന് കളഞ്ഞിട്ട് നമുക്ക് ഇതിന്ന് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇതാ തുറന്ന് നോക്കിയാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. കുറച്ച് വെള്ളമൊക്കെ അതിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ടാവും ചിക്കനിൽ നിന്ന്. ഇതൊരു 1/4 ഭാഗം വേവായിട്ടുണ്ടാവും, എന്നാൽ നന്നായിട്ട് ഉടഞ്ഞു പോയിട്ടുണ്ടാവില്ല. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി വേവിച്ച ചിക്കന് നമുക്കൊരു കൊട്ടയിലേക്ക് മാറ്റിയെടുക്കുക, വെള്ളമൊന്നും ഇല്ലാതെ. ഇത് നമ്മളിങ്ങനെ മാറ്റി വെച്ച് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. നമുക്കിത് മസാലയൊക്കെ എടുക്കണം. വേവിച്ച് വെച്ച ചിക്കനിലേക്ക് ഹാഫ് പോർഷൻ മാഗി ക്യൂബും 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണോളം മുളക് പൊടിയും 2 ടീസ്പൂണോളം കോൺഫ്ലവർ പൊടിയും 2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു പിഞ്ച് റെഡ് ഫുഡ് കളറും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇതിലേക്ക് 4 ടീസ്പൂൺ തൈരും കൂടി ചേർക്കുക. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉടഞ്ഞു പോകരുത് ചിക്കനൊന്നും. ഇങ്ങനെ കൈ വെച്ച് നന്നായി മിക്സ് ചെയ്ത് ചിക്കനാണ്. ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ചിക്കൻ്റെ പീസെല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുക തീയ്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോയി. എന്നിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെക്കുക. 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഓവർ കുക്കാവണ്ട. ഓവർ കുക്കായത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ചിക്കനൊക്കെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റുകളൊക്കെ അറിയിക്കണം. നല്ലൊരു ഡിഷുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ. താങ്ക് യു.